പലാപ്പള്ളി തിരുപ്പള്ളി പുകഴും രക്കുളി നാളാണ്. Guys, that is our entertainment. Come on. തുടങ്ങാല്ലേ. പലാപ്പള്ളി തിരുപ്പള്ളി പുകഴും രക്കുളി നാളാണ്. നിന്റെ കാര്യത്തിൽ തീരുമാനം. പലാപ്പള്ളി തിരുപ്പള്ളി പുകഴും രക്കുളി നാളാണ്. ഇവനെ കൊണ്ട് ആവോ ദാമാരോ നാളോട് കൂടണല്ലോ. നല്ല പാട്ട്. താങ്ക് യു. ആവോ ദാമാരോ നാളെ ചുട്ടണല്ലോ. എങ്ങനെ സഹിക്കുന്നു? എന്റെ നിയന്ത്രണം പൊട്ടുന്നു. എനിക്ക് ആവോ ദാമാരോ നാളോട് കൂടണല്ലോ. വരയ്ക്കും ഞാൻ. നീ ഇതിനെ ഈ കോലത്തിലാക്കിയോ? എന്റെ ഫ്രണ്ടും ഗായകനുമായ റിതിൻ സൈമൺ പറഞ്ഞിട്ടാണ് ഈ പാട്ട് പാടുന്നത്. സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ. ആവോ ദാമാരോ നാളെ ചുട്ടണല്ലോ.